ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ബ്രെഡ് കട്ട്ലേറ്റ് ആണ്. വളരെ ടേസ്റ്റി ആയിട്ട് അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കട്ട്ലേറ്റ് ആണ് ഇത് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാതെ ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു 10 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് മുറിച്ച് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതിൻ്റെ സൈഡ് വശമൊന്നും കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അങ്ങനെ പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡാണ് ഇത്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു വലിയ സൈസ് ഉരുളക്കിഴങ്ങാണ്. അത് ഞാൻ നന്നായിട്ട് പുഴുങ്ങി ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങ് ഞാൻ ആ ബ്രെഡിൻ്റെ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് 2 വലിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നീട് വേണ്ടത് ഒരു വലിയ സവാള, അതും പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ മുളക് പൊടി. പിന്നീട് ചേർക്കുന്നത് 1 ടീസ്പൂൺ ഗരം മസാല. അതിനുശേഷം ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. പിന്നീട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂൺ മൈദയാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് നിങ്ങൾക്ക് കുറച്ച് ഓയിലും കൂടി ചേർക്കാവുന്നതാണ്. ആ ക്ലിപ്പിംഗ്സ് എൻ്റെ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ നമുക്ക് കുറച്ച് ഓയിലും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ചപ്പാത്തിയുടെ മാവൊക്കെ കുഴയ്ക്കുന്ന പോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം. അങ്ങനെ ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണിത്. ഇനി ഇത് നമുക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലേക്ക് മാറ്റാം. അങ്ങനെ ഞാൻ നമ്മുടെ കുഴച്ചെടുത്ത മാവെല്ലാം കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു ഫ്രൈയിങ് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മുടെ ഓരോ കട്ട്ലേറ്റും ഇതിലേക്കിട്ട് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഈ കട്ട്ലേറ്റ് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ഇനി സെപ്പറേറ്റ് ബ്രെഡിൻ്റെ പൊടിയിലോ അതുപോലെ മുട്ടയിലോ ഒന്നും മുക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് റെഡി ആയതിനു ശേഷം ഡയറക്റ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ഒരു വശമൊക്കെ നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറിച്ചിട്ട് 2 വശവും നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതിനെ ഒന്ന് കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ ബ്രെഡ് കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കട്ട്ലേറ്റ് ആണ്. ഇനി നമുക്കിതൊരു സർവിംഗ് ഡിഷിലേക്ക് മാറ്റാം. വളരെ സ്വാദിഷ്ടമായ ബ്രെഡ് കട്ട്ലേറ്റ് ഇവിടെ ഞാനൊരു സർവിംഗ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇത് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പോൾ നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒപ്പം നിങ്ങൾ ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനിൽ ഓളൊന്നു കൂടി പ്രസ് ചെയ്യണം. അതുപോലെ വീഡിയോയ്ക്ക് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള ഈസി ഡിഷസുമായി ഇനിയും കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക.